കാഴ്ചകളുടെ ഈ വലിയ ഉത്സവം ഒരുപാട് കാഴ്ചകളുമായി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ നമ്മൾ പലരെയും പരിചയപ്പെടുന്നു, പുതിയ താരങ്ങളെ, അതിജീവിച്ചവരെ. അത്തരത്തിൽ നമ്മൾ പരിചയപ്പെടേണ്ട ഒരു വ്യക്തിയാണ് ജിഷ്ണു. ജിഷ്ണുവിനെ കഴിഞ്ഞ കൊല്ലം നമ്മൾ കണ്ടിട്ടാണ് കലോത്സവവേദിയിൽ. ജീവിത ദുരിതങ്ങൾക്ക് അവധി നൽകിക്കൊണ്ട് ജിഷ്ണു ആസ്വദിക്കാനെത്തുന്നത്, കാണികളെ സന്തോഷിപ്പിക്കാനെത്തുന്നത് ഈ കലോത്സവവേദിയാണ്. കിടപ്പാണം പണയം വെച്ചാണ് ആ കുട്ടി ഈ വലിയ സ്വപ്നത്തിനായി ഈ വേദിയിലെത്തുന്നത്. ഇടുക്കി NSP ഹൈസ്കൂളിലെ 9-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ജിഷ്ണു. ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം എന്നീ മൂന്നിനങ്ങളിലാണ് ജിഷ്ണു മത്സരിക്കുന്നത്. കൂലിപ്പണിക്കാരായ അച്ഛനമ്മമാരുടെ ഇളയ മകനാണ് ജിഷ്ണു. സാമ്പത്തികമായി ഏറെ പിന്നോക്കാവസ്ഥയിലുള്ള ഈ കുടുംബം കലോത്സവത്തിൽ മത്സരിക്കുന്നതിനുള്ള പണം കണ്ടെത്താൻ ഏറെ ബുദ്ധിമുട്ടി. കലാപരമായിട്ട് പിന്നോക്കമായിട്ട് നിൽക്കുന്ന ഒരു മേഖലയിൽ നിന്ന് സ്റ്റേറ്റ് ലെവലിൽ കുച്ചിപ്പുടിയിൽ ഒന്നാം സ്ഥാനം കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു അഭിമാനം തന്നെയാണ്. ഈ കൊല്ലം ഇവന് കിട്ടും എന്നുള്ള ശുഭാപ്തി വിശ്വാസമുണ്ട്. സൗമനസ്സരായ അധ്യാപകരുടെയും സുഹൃത്തുക്കളുടെയും സഹായം കൊണ്ട് മാത്രമാണ് ജിഷ്ണു ഇനി മത്സരവേദിയിലെത്തിയത്. കൂലിപ്പണി ചെയ്ത് വളരെ ബുദ്ധിമുട്ടി ജീവിക്കുന്ന മോൻ്റെ ഒരു മോൻ ഇതിനോടൊരു താല്പര്യം ഉള്ളതുകൊണ്ട് സാർ നല്ലതായിട്ട് പ്രയത്നിക്കുന്നുണ്ട് ഇവനെ മുന്നേറ്റി കൊണ്ടുവരാനായിട്ട്. സാംസ്കാരിക ഘോഷയാത്ര നടക്കുന്നതിനാൽ വാഹനം കിട്ടാതെ മത്സരവേദിയിലേക്ക് 2 കിലോമീറ്ററോളം നടന്നാണ് ജിഷ്ണു എത്തിയതും. നടന്നു വന്ന ക്ഷീണം പോലും വകവയ്ക്കാതെ നേരെ വേദിയിലേക്ക്. ക്യാമറാമാൻ സനീഷിനും ധനേഷ് പയ്യന്നൂരിനുമൊപ്പം കൃഷ്ണപ്രിയ, ഏഷ്യാനെറ്റ് ന്യൂസ്.